അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിവിടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള വീറ്റ് ബനാന കേക്കാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടല്ലേ എൻ്റെ ചാനൽ കാണുന്നത്, അപ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഈ കുഞ്ഞു ചാനലിനെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഈ കേക്ക് ചെയ്തിട്ടുള്ളത്. ഇതിന് റോബസ്റ്റ പഴത്തിന് പകരം നമുക്ക് സാധാ നേന്ത്രപ്പഴം യൂസ് ചെയ്യാം. ഒരു കപ്പ് ആട്ടപ്പൊടി, ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, 1/4 കപ്പ് കോൺഫ്ലോർ പൊടി, 1/4 കപ്പ് ഓയിൽ, പിന്നെ 3 പഴം, ഒരു 2 മുട്ട, ഉപ്പ്, വാനില എസൻസ്, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഒരു ബൗളിൽ ആട്ടപ്പൊടിയും കോൺഫ്ലോർ പൊടിയും ഉപ്പും ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം നമുക്ക് കേക്ക് ബേക്ക് ചെയ്യേണ്ട ടിന്നൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഓയിലും മൈദയും ഇട്ടിട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അവൻ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. 180 ഡിഗ്രിയിലാണ് കേട്ടോ ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു മിക്സിയിൽ പൊടിച്ച പഞ്ചസാരയും ഓയിലും വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായി അടിച്ചെടുക്കുക. ഇത് പെട്ടെന്നൊന്നും മിക്സായി വരില്ല കേട്ടോ, തമ്മിൽ യോജിക്കാത്ത പോലെ ഉണ്ടാവും. പക്ഷെ പ്രശ്നമില്ല, അത് നമ്മൾ മുട്ടയും പഴമൊക്കെ ആഡ് ചെയ്യുമ്പോൾ അത് റെഡി ആയിക്കോളും. കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി അതിലേക്ക് നമുക്ക് 2 മുട്ടയും ഈ പഴം ഒന്ന് ജസ്റ്റ് ഫോർക്ക് കൊണ്ട് സ്മാഷ് ചെയ്തിട്ട് അതൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ആ പഴം കൂടി ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഒരു 1-2 മിനിറ്റ് നല്ല ഹൈ സ്പീഡിൽ അടിച്ചെടുക്കുക കേട്ടോ. ബൗളിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് മിക്സ് ആക്കി കൊടുക്കുക. കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ആക്കിയാൽ മതി കേട്ടോ. നല്ല തിക്കായിരിക്കും. സാധാരണ നമ്മൾ കേക്ക് ചെയ്യുന്ന ബാറ്റർ ആയിരിക്കില്ല, കുറച്ചുകൂടെ തിക്കായിട്ട് ഒരു ബ്രെഡിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറാണ് കേട്ടോ ഈ ടീ കേക്ക്. ഇനി അതൊരു ബേക്കിംഗ് ടിന്നിലേക്കാക്കി നല്ലോണം ടാപ്പ് ചെയ്തിട്ട് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്യാൻ വെക്കാം. 30 മിനിറ്റിന് ശേഷം ഇതാ സ്ക്യൂയർ കൊണ്ട് കുത്തി നോക്കുമ്പോൾ ഇതുപോലെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് റെഡിയായി. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഈ കേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.